ഭക്തകോടികൾ മോക്ഷം തേടിയെത്തുന്ന ശബരിമലയെയും പൂങ്കാവനത്തെയും തീർത്ഥാടന വഴികളെയും പ്ലാസ്റ്റിക് മുക്തമാക്കാനുള്ള പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെ ദൗത്യത്തിലാണ് അയ്യപ്പന്റെ മൂലസ്ഥാനമായ പന്തളത്തെ കുടുംബശ്രീ അംഗങ്ങളും പങ്കാളികളായിരിക്കുന്നത്. മുളമ്പുഴയിലുള്ള നേച്ചർ ബാഗ് ആൻഡ് ഫയൽസിന്റെ നേതൃത്വത്തിൽ മണ്ഡല തീർത്ഥാടന കാലത്ത് മാത്രം ഇതേവരെ 35,000-ലധികം തുണിസഞ്ചികളാണ് ഇവർ നിർമ്മിച്ചു നൽകിയത്. തുണിസഞ്ചി ചെയ്തു കൊടുക്കാമോ എന്ന് കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്ന് ചോദിച്ചപ്പോൾ അത് ചെയ്തു കൊടുക്കാം എന്ന് ധൈര്യപൂർവ്വം ഞങ്ങൾ പറഞ്ഞു. അത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ധൈര്യത്തിലാണ് അത് ചെയ്തു കൊടുക്കാം എന്ന് പറയാൻ കഴിഞ്ഞത്. ഓരോ ദിവസവും 2000 മുതൽ 4000 വരെ തുണിസഞ്ചികളാണ് ഇവർ നിർമ്മിക്കുന്നത്. 100-ലധികം സ്ത്രീകളാണ് സംരംഭത്തിൽ പങ്കാളികളായിട്ടുള്ളത്. സഞ്ചികൾ നിർമ്മിക്കാനാവശ്യമായ തുണികൾ വാങ്ങുന്നത് മുതൽ അയ്യപ്പ ചിത്രവും ബോധവൽക്കരണ സന്ദേശങ്ങളും സ്ക്രീൻ പ്രിന്റ് ചെയ്യുന്നതുവരെയുള്ള ജോലികൾ കുടുംബശ്രീ അംഗങ്ങൾ ഉത്തരവാദിത്വത്തോടും കൃത്യതയോടും ചെയ്യുന്നു. 5 പേര് ചേർന്ന് ചെറുകിട സംരംഭമെന്ന നിലയിൽ തുടങ്ങിയ നേച്ചർ ബാഗ്സ് ആൻഡ് ഫയൽസ് ഇപ്പോൾ ജില്ലയിലെ തന്നെ മികച്ച സംരംഭമായി മാറിയിരിക്കുകയാണ്. മികച്ച വരുമാനത്തിനൊപ്പം പൂർണ്ണ സംതൃപ്തിയുമാണ് സംരംഭത്തിലൂടെ ലഭിക്കുന്നതെന്ന് ഇവർ പറയുന്നു. ഞങ്ങളുടെ യൂണിറ്റിൽ 5 പേരായിട്ടാണ് തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ 100 പേര് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 2000 ഡെയിലി 2000 വെച്ചാണ് സഞ്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് 3000-4000-ത്തിലേക്ക് എത്തിക്കാനുള്ള ഞങ്ങളുടെ ശ്രമമുണ്ട്. വിവിധ തരത്തിലുള്ള ബാഗുകളും ഓഫീസ് ആവശ്യത്തിനുള്ള ഫയലുകളും വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കും സന്നദ്ധ സംഘടനകൾക്കും ആവശ്യമുള്ള തൊപ്പികളും ഇവർ നിർമ്മിക്കുന്നുണ്ട്. പദ്ധതി വിജയകരമായതോടെ സംരംഭം വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നേച്ചർ ആൻഡ് ബാഗ്സ് ഫയൽസിലെ അംഗങ്ങൾ. pankajakshan, amrita, പത്തനംതിട്ട.